ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. കൃഷ്ണൻ സാർ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. അപ്പൊ നമ്മൾ 28 ശ്ലോകം കഴിഞ്ഞു. 29ാമത്തെ ശ്ലോകമാണ് എടുക്കേണ്ടത്. ഇന്നലെ നമ്മൾ എന്താണ് കണ്ടത്? ഹരേ കൃഷ്ണ മാതാജി. ഇന്നലെ എന്താ നമ്മൾ കണ്ടത്? സ്വയം രൂപ പ്രകാശം, സ്വയം പ്രഭ, സ്വയം രൂപ, സ്വയം പ്രഭവ, സ്വയം പ്രകാശ, ഭഗവാന്റെ വിശുദ്ധരണങ്ങൾ, തത്വങ്ങൾ, മന്ത്രം വരൂ. ഇന്നലെ ശ്ലോകം 28 ശ്ലോകം മാത്രമല്ല നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതെ അതെ. 28ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? ഏതേ ചായം കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. അല്ലെ, ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. അതായത് മോളി പറഞ്ഞ ഭഗവാന്റെ അവതാരങ്ങളൊക്കെ എന്താണ്? ഒന്നില്ലെങ്കിൽ അംശമാണ്, അല്ലെങ്കിൽ പൂർണ്ണാംശങ്ങളാണ്. ഭഗവാൻ പരമോത്തമ പുരുഷനാണ് ഭഗവാൻ. ബാക്കിയൊക്കെ ഭഗവാന്റെ അംശങ്ങള് അല്ലെങ്കിൽ പൂർണ്ണാംശങ്ങളോ ഒക്കെയാണെന്ന് പറഞ്ഞു. എപ്പോഴൊക്കെ മുമ്പില് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ അപ്പോഴൊക്കെ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. പിന്നെ ജീവാത്മാക്കളില് എത്ര ശതമാനമാണ് എന്ത് പറഞ്ഞത്? ശക്തി ഇരിക്കുന്നത്. 100% ഭഗവാനില് എന്തുണ്ട്? ആ ശക്തി വിശേഷണങ്ങള്, സവിശേഷ ലക്ഷണങ്ങള് 100% ആണെങ്കില് ഓരോരുത്തരിലും പറഞ്ഞില്ല നമ്മൾ ബ്രഹ്മാവിന്റെ എങ്ങനെയാണ്, ജീവാത്മാവിന്റെ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലായിരുന്നില്ല അല്ലെ. അപ്പൊ 78% ഗുണങ്ങള് പരിപൂർണമാക്കി കഴിഞ്ഞാൽ ആ ശ്രേഷ്ഠമായ ജീവാത്മാക്കൾക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? കൃഷ്ണലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നു. നമ്മൾ ഇന്നലെ ശ്ലോകത്തിൽ കണ്ടു ആണല്ലോ. ശിവഭഗവാൻ 84% സവിശേഷത ഗുണങ്ങളുണ്ട്. ജീവാത്മാക്കൾ 73% ധർമ്മമായ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് സവിശേഷ ഗുണങ്ങൾ. പിന്നെ നമ്മൾ ഇന്നലെ വേറെ പറഞ്ഞത് ഭഗവാന്റെ പറഞ്ഞ സ്വയം രൂപം, സ്വയം പ്രകാശം, തദേകാത്മ പ്രഭവ വൈഭവ. നമ്മള് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ സ്വയം രൂപൻ ഉണ്ടാകും, പിന്നെ പ്രഭവ, അത് അങ്ങനെ വിസ്തരണങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ചിട്ട്.
ഇനി നമുക്ക് 29ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 29. 29. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യത്തെ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യത്തെ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജന്മഗുഹ്യം ഭഗവതോയാ പ്രയതോ നരഃ പ്രയതോ നരഃ കായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യത. ഹരേ കൃഷ്ണ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യത്തെ. ജന്മം ഗുഹ്യം രഹസ്യമായ ഭഗവത ഭഗവാന് യ ഏകം ഏതൽ ഇവയൊക്കെ പ്രിയത സ്വസൂക്ഷ്മം നരൻ സായാഹ്നം പ്രാതഃ പ്രഭാതം ഗൃണാൻ ജപിക്കുക ഭക്തിയോടുകൂടി ദുഃഖഗ്രാമാത് എല്ലാ ദുരിതങ്ങളിൽ നിന്നും വിമുച്യതേ അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ആരാണോ ഭക്തിയോടെ പ്രഭാത സായാഹ്ന വേളകളിൽ അതീവ ശ്രദ്ധയോടെ ഭഗവാന്റെ നിഗൂഢ അവതാരങ്ങളെ കുറിച്ച് കീർത്തിക്കുന്നത് അവന് ജീവിതത്തിന്റെ സർവ ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ആരാണോ ഭക്തിയോടുകൂടി രാവിലെ വൈകുന്നേരം അല്ലെ പ്രഭാത സായാഹ്ന വേളകളില് അതീവ ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ നിഗൂഢ അവതാരങ്ങളെ കുറിച്ച്, അതായത് ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നത് ആരാണോ സർവ്വവിധ ക്ലേശങ്ങളിൽ നിന്നും അവന് മോചിതം ലഭിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തില് നമ്മുടെ എല്ലാവിധ ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. എങ്ങനെ? രാവിലെയും വൈകുന്നേരം ഭഗവാന്റെ നാമം, ഭഗവാനെ കീർത്തിച്ചു കഴിഞ്ഞാല്, ഭഗവാനെ കീർത്തിച്ചാല് ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. പണ്ടൊക്കെ നമ്മൾ നടന്നിരുന്ന കാര്യമാണ്. ഇപ്പൊ രാവിലെയൊക്കെ വളരെ അപൂർവത്തിലായിരിക്കും ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മ തത്വങ്ങളെ കുറിച്ച് ബോധവാന്മാരായ ആരും ഈ ഭൗതിക താൽക്കാലിക വാസസ്ഥലത്തു നിന്നും വിമുക്തമാക്കപ്പെട്ട ശേഷം ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ ഉദ്ഘോഷിക്കുന്നു. ആകയാൽ ഈ ഭൗതിക ലോകത്തിലെ ഭഗവത് അവതാര രഹസ്യം നിജമായി ഗ്രഹിക്കുക വഴി മാത്രം ഒരാൾ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. ആകയാൽ സാമാന്യ ജനങ്ങളുടെ നന്മയ്ക്കായി ഭഗവാനാൽ പ്രത്യക്ഷമാക്കപ്പെട്ട ഭഗവത് ജന്മകർമ്മങ്ങൾ സാധാരണങ്ങളല്ല. ഭഗവാന്റെ അവ ദുർജ്ഞേയമാണ്. മാത്രവുമല്ല ആത്മീയ ഭക്തിയോടെ അതീവ ശ്രദ്ധയോടെ അവഗാഢമായി ശ്രദ്ധാവിഷയത്തിൽ നിമഗ്നരാകാൻ പരിശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഗൃഹണാതീതത്വം അനാച്ഛാദനം ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. അനന്തരം ഒരാൾക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്നും വിമോചനം ലഭിക്കുന്നു. ആകയാൽ ഭഗവാന്റെ വ്യത്യസ്ത വിഭിന്ന അവതാരങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഈ ഭാഗവത് അധ്യായം ആത്മാർത്ഥതയോടും ആത്മാർപ്പണത്തോടെയും ഭക്തിയോടും പാരായണം ചെയ്യുക വഴി മാത്രം ഒരാൾക്ക് ഭഗവത് ജന്മങ്ങളെ കുറിച്ചുള്ള അന്തർദർശനം പ്രാപ്തമാക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മ തത്വങ്ങളെ കുറിച്ച് ബോധവാന്മാരായ ആരും ഈ ഭൗതികമായ താൽക്കാലിക വാസസ്ഥലത്തു നിന്നും വിമുക്തമാക്കപ്പെട്ട ശേഷം ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ ഉദ്ഘോഷിക്കുന്നു. അപ്പോ ഭഗവാനെ ആർക്കാണോ ഭഗവാന്റെ ആ ജന്മകർമ്മങ്ങളെ കുറിച്ചില്ല, ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വ്യക്തി ത്യക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നതാണ്, ആർക്കാണോ എന്റെ ജന്മത്തിന്റെയും കർമ്മത്തിന്റെയും അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കുന്നവർക്ക് അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അവര് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ആകയാൽ ഈ ഭൗതിക ലോകത്തിലെ ഭഗവത് അവതാര രഹസ്യം നിജമായി ഗ്രഹിക്കുക വഴി മാത്രം
ഒരാൾ ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തില് ഭഗവാന്റെ അവതാര രഹസ്യം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാം, തത്വത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ ആ വ്യക്തിക്ക് സാധിക്കും. ആകയാൽ സാമാന്യ ജനങ്ങളുടെ നന്മയ്ക്കായി ഭഗവാനാൽ പ്രത്യക്ഷമാക്കപ്പെട്ട ഭഗവത് ജന്മങ്ങൾ സാധാരണങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ നമ്മുടെ നന്മയ്ക്കായിട്ട് നമ്മൾ പറഞ്ഞല്ലേ, എപ്പോഴാണോ ധർമ്മം സ്ഥാപിക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ ധർമ്മം പുനഃസ്ഥാപിക്കേണ്ടി വരുന്നത്, അധർമ്മത്തിനെ ഇല്ലാതാക്കേണ്ടി വരുന്നത്, അപ്പോ ഒക്കെ ഭഗവാൻ അവതരിക്കും അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളെ വിടുന്നു പറഞ്ഞു നമ്മള്. അപ്പൊ സാമാന്യ ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് ഭഗവാനാൽ പ്രത്യക്ഷമാക്കപ്പെട്ട ഭഗവത് ജന്മ കർമ്മങ്ങൾ സാധാരണങ്ങളല്ല, അവ ദുർജ്ഞേയമാണ്. അപ്പൊ നമുക്കത് ദുർജ്ഞേയമാണ്. മാത്രമല്ല ആത്മീയ ഭക്തിയോടെ അതീവ ശ്രദ്ധയോടെ അവഗാഢമായി ശ്രദ്ധാവിഷയത്തിൽ നിമഗ്നരാകാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഗ്രഹണാദി തത്വം അനാച്ഛാദനം ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇത് നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല, ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചെല്ലാം. ആരാണോ ഭക്തിയോടുകൂടി അതീവ ശ്രദ്ധയോടുകൂടി ഇത്തരം വിഷയങ്ങളിൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് പരിശ്രമിക്കുന്നത്, അവർക്ക് മാത്രമേ ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അനന്തരം ഒരാൾക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്നും വിമോചനം ലഭിക്കുന്നു. അങ്ങനെ ഭക്തിയോടെ സ്നേഹത്തോടെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവത് സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നുള്ളൂ. ആകയാൽ ഭഗവാന്റെ വ്യത്യസ്ത വിഭിന്ന അവതാരങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഈ ഭാഗവത് അധ്യായം ആത്മാർത്ഥതയോടെയും ആത്മാർപ്പണത്തോടെയും ഭക്തിയോടെയും പാരായണം ചെയ്യുക വഴി മാത്രം ഒരാൾക്ക് ഭഗവത് ജന്മ കർമ്മങ്ങളെ കുറിച്ചുള്ള അന്തർദർശനം വ്യാപ്തമാക്കുന്നു. അപ്പൊ ഈ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അപ്പൊ ഈ ഒരു അധ്യായം ആരാണോ ഭക്തിയോടുകൂടി അതുപോലെ തന്നെ ആത്മാർപ്പണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആത്മാർത്ഥതയോട് കൂടി ആരാണോ ഈ അധ്യായം പാരായണം ചെയ്യുന്നത്, അവർക്ക് ഭഗവത് ജന്മകർമ്മങ്ങളെ കുറിച്ചുള്ള അന്തർദർശനം പ്രാപ്തമാക്കുന്നു. വിമുക്തി അഥവാ സ്വാതന്ത്ര്യം എന്ന യഥാർത്ഥമായ പദം ഭഗവാന്റെ ജന്മകർമ്മങ്ങളെല്ലാം അതീന്ദ്രിയമാണെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ വിമുക്തി അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന പദം എന്താണ്? ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമാണെന്ന് സൂചിപ്പിക്കുകയാണ്. അല്ലാത്ത പക്ഷം അവ ഉരുവിടുന്നതിനാൽ മാത്രം ഒരാൾക്ക് മുക്തി സാധ്യമല്ല. ആകയാൽ അവയെല്ലാം പരമരഹസ്യ സിദ്ധാന്തങ്ങളാണ്. ഭക്തിയുടെ സേവനത്തിന്റെ നിർദ്ദിഷ്ട അനുശാസനകൾ പാലിക്കാത്ത യാതൊരാൾക്കും ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ അവകാശം ലഭിക്കുന്നില്ല. അപ്പോ ഭഗവാന്റെ വ്യക്തി അഥവാ സ്വാതന്ത്ര്യം എന്ന യഥാർത്ഥ പദം ഭഗവാന്റെ ജന്മം കർമ്മം ഇതൊക്കെ അതീന്ദ്രിയമാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം അത് ഉരുവിടുന്നതിൽ കൊണ്ട് മാത്രം ഒരാൾക്ക് മുക്തി സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ നാമം, ഭഗവാന്റെ എന്താ പറയാ നാമം, രൂപം, ഗുണം, ലീലകൾ, അതായത് ജന്മവും കർമ്മവും എല്ലാം അത് അതീന്ദ്രിയമായതുകൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ നാമം ഉരുവിട്ടത് കൊണ്ട് നമുക്ക് എന്ത് ലഭിക്കുന്നത്? മുക്തി ലഭിക്കുന്നു പറയുന്നത്. നമുക്ക് എല്ലാതും നമുക്ക് മോചനം ലഭിക്കുന്നു പറയുന്നത്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു എന്ന് പറയുന്നത് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അത് അതീന്ദ്രിയമായതുകൊണ്ടാണ്. ആകയാൽ അവയെല്ലാം പരമരഹസ്യ സിദ്ധാന്തങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്താണ്? പരമരഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭക്തിയുടെ സേവനത്തിന്റെ നിർദ്ദിഷ്ട അനുശാസനകൾ പാലിക്കാത്ത യാതൊരാൾക്കും ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ അവകാശം ലഭിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ അനുശാസനകൾ എങ്ങനെയാണ് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്, ഭക്തി എന്താണ്, ഭഗവാനെ സേവിക്കേണ്ടത് എങ്ങനെയാണ്, അതൊന്നും മനസ്സിലാക്കാത്ത അതൊന്നും പാലിക്കാത്ത യാതൊരു വ്യക്തിക്കും എന്ത് സാധിക്കില്ല? ആ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനുള്ള അവകാശം ലഭിക്കുന്നില്ല. ശ്ലോകം 30. ഏതദ്രൂപം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മനഃ മായാ ഗുണൈർവിരചിതം മഹദാദാഭിരാത്മനി. ഏതദ്രൂപം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മനഃ മായാ ഗുണൈർവിരചിതം മഹദാദാഭിരാത്മനി. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഏതദ്രൂപം ഭഗവതോ മായാ ഗുണൈർവിരചിതം മഹദാദിഭിരാത്മനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ എന്താ പറയുന്നത് അവിടെ?
ഏതൽ അവയെല്ലാം രൂപം രൂപങ്ങൾ ഭഗവത ഭഗവാന്റെ ഹി നിശ്ചയമായും അരൂപസ്യ ഭൗതിക രൂപമില്ലാത്ത അതായത് അരൂപൻ ചിത് ആത്മന സർവാതിശായിയായ മായ ഭൗതിക ശക്തി അല്ലെങ്കിൽ മായാശക്തി ഗുണൈ ഗുണങ്ങളാൽ വിരചിതം നിർമ്മിച്ചു മഹത് ആദിപി ദ്രവ്യ ഘടകങ്ങളാൽ ആത്മനി ആത്മാവിൽ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷമാകുന്ന ഭഗവത് വിരാട് വിശ്വരൂപം എന്ന തത്വം കാൽപ്പനികമാണ്. ഭഗവാന് സ്വരൂപമുണ്ടെന്ന ആശയം ഉൾക്കൊള്ളാൻ അല്പജ്ഞാനികളെ ഇത് സഹായിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ഭഗവാന് ഭൗതിക രൂപമില്ല. ഇപ്പൊ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷമാകുന്ന ഭഗവാന്റെ വിരാട് വിശ്വരൂപം നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ വിശ്വരൂപം എങ്ങനെയാണത്? അത് ഭഗവാന്റെ വിശ്വരൂപം അത് ഭൗതിക ലോകത്തിലാണത്. ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷമാകുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം. ഭഗവാന് സ്വരൂപമുണ്ടെന്ന് അത് എന്തിനാണ് ആ വിശ്വരൂപം ഭഗവാൻ കാണിച്ചു തരുന്നത്? ഇപ്പൊ നമ്മള് ആദ്യമായിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി വരുമ്പോ ഇപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ച് നമ്മൾ അങ്ങനത്തെ രീതിയിൽ പോകുന്നവരാണ്. അപ്പൊ നമ്മള് തുടക്കത്തിലുള്ളവർക്ക് ഇപ്പൊ നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി. പക്ഷെ അങ്ങനെയുള്ളവർക്ക് എന്താണ് ഭഗവാനെ കുറിച്ചും മറ്റുള്ള ദേവന്മാരെ കുറിച്ചൊന്നും പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യണത്? അങ്ങനെ തുടക്കത്തിലുള്ളവർക്ക് അല്പജ്ഞാനികളായവർക്ക് എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് കാണിക്കുന്നത്? ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം കാണുന്നത്. എല്ലാ ദേവീ ദേവന്മാരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ഓരോ ഭാഗങ്ങളാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഏത് രൂപം കാണിക്കുന്നത്? വിശ്വരൂപം കാണിക്കുന്നത്. ഭഗവത്ഗീതയിൽ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ എന്താണ്? ഭഗവാന്റെ രൂപം ഭൗതിക രൂപമല്ല. ഭഗവാന്റെ രൂപം എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തില് ഭഗവാൻ അത് കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്, അല്പജ്ഞാനികൾക്ക് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്. ഭഗവാൻ ഒരു സ്വരൂപമുണ്ടെന്നും എല്ലാ ദേവി ദേവന്മാരും എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി തരാനും കൂടി വേണ്ടിയിട്ടാണ്. എല്ലാം ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ആ വിശ്വരൂപം വിരാട് രൂപം കാണിക്കുന്നത്. വിരാട രൂപം അഥവാ വിശ്വരൂപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭഗവത് തത്വം ഭഗവാന്റെ വിഭിന്ന അവതാരങ്ങളുടെ കൂടെ പ്രതിപാദിക്കാത്തത് എന്തെന്നാൽ മുകളിൽ പ്രസ്താവിച്ച എല്ലാ ഭഗവത് അവതാരങ്ങളും അതീന്ദ്രിയങ്ങളാണ്. മാത്രമല്ല അവയുടെ സ്വരൂപങ്ങളിലൊന്നും ഭൗതികതയുടെ കലർപ്പുമില്ല. തത്താത്മാവിനുള്ളതുപോലെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വേർതിരിവും അവ തമ്മിലില്ല. വിരാട് രൂപം കനിഷ്ഠാധികാരികൾക്ക് അഥവാ അഭിനവ ആരാധകർക്ക് സങ്കല്പിക്കാനുള്ളതാകുന്നു. അപ്പൊ ഈ വിരാട് രൂപം അല്ലെങ്കിൽ വിശ്വരൂപത്തിന് ഭഗവത് തത്വം അല്ലെങ്കിൽ ഭഗവാന്റെ വിഭിന്ന അവതാരങ്ങളുടെ കൂടെ പ്രതിപാദിച്ചിട്ട് പറയുന്നില്ല. അപ്പൊ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ വിരാട് രൂപം ഒരു എന്താ പറയാ അവതാരമാണെന്നോ അല്ലെങ്കിൽ വിശ്വരൂപം ഒരു അവതാരമാണെന്ന് പറയുന്നില്ല. പക്ഷെ നമുക്കറിയാം ഭഗവാന്റെ ഇപ്പൊ നമ്മള് നരസിംഹാവതാരം കണ്ടു, വാമനാവതാരം കണ്ടു, മത്സ്യാവതാരം, കൂർമ്മം, വരാഹ, അങ്ങനെ കുറെ അവതാരങ്ങൾ കണ്ടു. പക്ഷെ വിശ്വരൂപം ഒരു അവതാരമായിട്ട് നമ്മൾ പറയുന്നില്ല. പിന്നെ നമ്മള് ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്നുണ്ട്, എന്താണ് പറയുന്നത്? ഇത് വന്ന് പോയി അല്ലെ, അത് താൽക്കാലികമായിട്ടുള്ളതാണ്, അത് നിലനിൽക്കുന്നതല്ലാന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ? ഭഗവാന്റെ വിശ്വരൂപം മറ്റുള്ള അവതാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഓർമ്മയുണ്ടോ? അത് ആർക്കെങ്കിലും എന്താ പറഞ്ഞിട്ടായിരുന്നത്? വിശ്വരൂപം നിലനിൽക്കുന്നതല്ല, പക്ഷെ മറ്റേ വൈകുണ്ഠ ലോകങ്ങളിൽ നിലനിൽക്കുന്നതാണ്. ഇപ്പൊ നമ്മള് വാമന രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുകയാണെങ്കിൽ നമ്മൾ എവിടേക്കാ പോകുന്നത്? ഭഗവാന്റെ വാമന രൂപത്തില് ഓരോ വൈകുണ്ഠ ലോകങ്ങൾ കുറെ നമ്മൾ കണ്ടു അല്ലെ. ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട്. ഓരോരുത്തർക്കും ഈ ധാമത്തില് ഓരോ ലോകങ്ങളുണ്ട്. അപ്പൊ അവരുടെ ലോകത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മളെ ഭഗവാന് ശ്രീരാമചന്ദ്രനായിട്ട് ആരാധിച്ച ശ്രീരാമന്റെ ലോകത്തിലേക്ക് പോകും, വാമനനായിട്ട് ആരാധിച്ച വാമനന്റെ ലോകത്തിലേക്ക് പോകും, നരസിംഹമൂർത്തിയായിട്ട് ആരാധിക്കുകയാണെങ്കിൽ നരസിംഹ ലോകത്തിലേക്ക് പോകും. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട്. പക്ഷെ എന്താണ്? ഈ ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപത്തിന് അങ്ങനെ ഒരു ലോകമില്ല. അത് ആധ്യാത്മിക ലോകത്തിൽ അങ്ങനെ ഒരു ഇതില്ല. അതെന്താണ്? ഭൗതിക ലോകത്തിലാണത്. ഭൗതിക ലോകത്തില് അതായത് അല്പജാതികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം ഭഗവാൻ എടുത്ത് കാണിക്കുന്നതാണ് എന്ത്? ഈ വിശ്വരൂപം ഓരോ സമയത്ത് ഓരോരുത്തരിൽ വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പല സമയത്തും വിശ്വരൂപം കാണിക്കുന്നുണ്ട് അല്ലെ. പല രീതിയിലും എന്താ പറയാ, അർജുനന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ദുര്യോധനന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ ആർക്കൊക്കെ കണ്ട് മറന്നുപോയി ഇവിടെ പറഞ്ഞത്. അത് അങ്ങനെ വിശ്വരൂപങ്ങൾ പല സമയത്തും
ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അവരില് വിശ്വാസം ഉണ്ടാക്കാൻ, അവർക്കത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിലനിൽക്കുന്നതല്ല, ഭൗതികമായിട്ടുള്ളതാണ് എന്ന് പറയണം. അപ്പൊ അതുകൊണ്ടാണ് അതിനെ ആ ഭഗവാന്റെ വിശ്വരൂപം മറ്റുള്ള അവതാരങ്ങളുടെ കൂടെ പ്രതിപാദിക്കാത്തത്. കാരണം മറ്റുള്ള ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എങ്ങനെയാണ്? അതീന്ദ്രിയങ്ങളായിട്ടുള്ളതാണ്. മാത്രമല്ല അവയുടെ സ്വരൂപങ്ങളിലൊന്നും ഭൗതികതയുടെ കലർപ്പ് വരുന്നില്ല. ബദ്ധാത്മാവിനെ പോലുള്ള ബദ്ധാത്മാവിനുള്ളത് പോലെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വേർതിരിവും അവ തമ്മിലില്ല. അപ്പൊ ബദ്ധാത്മാവിനുള്ളത് പോലെ ഈ ആത്മാവും ശരീരവും തമ്മിലുള്ള ഒരു വേർതിരിവ് ഭഗവാന്റെ അവതാരങ്ങൾക്കൊന്നും ഇല്ല. അതുകൊണ്ട് അതെന്താണ്? ഭഗവാന്റെ അവതാരങ്ങളൊക്കെ അതീന്ദ്രിയങ്ങളാണ് നമുക്ക് പറയാം. നമ്മുടെ ശരീരവും ആത്മാവും തമ്മിൽ വേർതിരിവുണ്ട്, പക്ഷെ ഭഗവത് അവതാരങ്ങൾക്ക് അങ്ങനെ ഇല്ല. പക്ഷെ വിശ്വരൂപം അതുകൊണ്ടാണ് വ്യത്യാസമായിട്ട് പറയുന്നത്. വിരാട് രൂപം കനിഷ്ഠാധികാരികൾക്ക് അഥവാ അഭിനവ ആരാധകർക്ക് സങ്കല്പിക്കാനുള്ളതാണ്. അപ്പൊ വിരാട് രൂപം എന്തിനു വേണ്ടിയിട്ടാണ്? കനിഷ്ഠാധികാരികൾക്ക്. അപ്പൊ ആദ്യമായിട്ട് ഈ ഭക്തിയിൽ വന്ന് ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പൊ നമ്മള് തുടക്കക്കാർ, അല്ലെങ്കിൽ നമുക്ക് സങ്കല്പിക്കണമെങ്കിൽ, നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ എന്താണ്? നമ്മൾ കാണുമ്പോഴാണ് നമുക്കത് സങ്കല്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മളോട് പറയാണ് എല്ലാ ദേവീ ദേവന്മാരും ഭഗവാന്റെ അംശമാണ്, ഭഗവാനിൽ നിന്ന് വരുന്നതാണ്, ഭഗവാന്റെ ഓരോ ഭാഗങ്ങളാണ് എന്ന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്കത് സങ്കല്പിക്കാൻ സാധിക്കില്ല. അതെങ്ങനെയായിരിക്കും? കാരണം നമ്മൾ കാണുന്ന രൂപം എങ്ങനെയാണ്? ഇതേ രീതിയിൽ അല്ലെ നമ്മളൊരു മനുഷ്യനായിട്ട് ചിന്തിച്ചിട്ട് നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ നമുക്കത് സങ്കല്പിക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടിയിട്ട്, നമുക്കതൊന്ന് ഊഹിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിൽ ഊഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഏത് രൂപം കൈക്കൊള്ളുന്നത്? വിശ്വരൂപം കൈക്കൊള്ളുന്നത്. അവരെ ഉദ്ദേശിച്ചാണ് ഭൗതികമായ വിരാട് രൂപം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ വിരാട് രൂപം ഇപ്പൊ ഭഗവത്ഗീത 11-ാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് ഒരു ഫോട്ടോ കണ്ടു. കുറെ നമ്മൾ വർണ്ണനകളൊക്കെ കേട്ടപ്പോ ഇപ്പൊ നമുക്ക് ഭഗവാന്റെ വിശ്വരൂപം സങ്കല്പിക്കാൻ പറഞ്ഞ, എല്ലാ ദേവന്മാരും ഭഗവാനിലാണെന്ന് സങ്കല്പിക്കാൻ പറഞ്ഞാൽ നമുക്ക് സാധിക്കും അല്ലെ? കാരണം നമ്മൾ ആ ഒരു പിക്ചർ കണ്ടുകൊണ്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഒന്നുമില്ല, വെറുതെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും അത് കിട്ടണമെന്നില്ല, സങ്കല്പിക്കാനായിട്ട് നമുക്കത് സാധിക്കണമെന്നില്ല. അത് നമ്മൾ കാണുമ്പോഴാണ് നമുക്കതൊന്നും കൂടി നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് 2-ാം സ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്നു. അപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് 2-ാമത്തെ സ്കന്ധത്തിൽ വരുന്നുണ്ട്. വിരാട സ്വരൂപത്തിൽ ഭൗതിക ആവിഷ്കൃതങ്ങളായ വിഭിന്ന ഗ്രഹങ്ങളെ ഭഗവാന്റെ ഉരുക്കൾ, ബാഹുക്കൾ തുടങ്ങിയവയായി സങ്കല്പിച്ചിരിക്കുന്നു. അപ്പൊ വിരാട് സ്വരൂപത്തിൽ എന്താണ്? ഭൗതിക ആവിഷ്കൃതങ്ങളായിട്ടുള്ള വിഭിന്ന ഗ്രഹങ്ങളെ ഭഗവാന്റെ ഉരുക്കളായിട്ടും ബാഹുക്കളൊക്കെ ആയിട്ട് സങ്കല്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവണ്ണമുള്ള സർവ്വ വിവരണങ്ങളും കനിഷ്ഠാധികാരികളെ ഉദ്ദേശിച്ചുള്ളതാണ്. അപ്പൊ ഇതൊക്കെ, ഈ വിവരണങ്ങളൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നിരിക്കുന്നത് ആരെ ഉദ്ദേശിച്ചിട്ടാണ്? നമ്മളെ പോലുള്ളവരെ, കനിഷ്ഠാധികാരികളെ ഉദ്ദേശിച്ചിട്ടാണ് ഇതെല്ലാം തന്നിരിക്കുന്നത്. ദ്രവ്യത്തിനുപരിയായി യാതൊന്നും തന്നെ സങ്കല്പിക്കാൻ അഭിനവ ഭക്തർക്ക് കഴിയില്ല. അപ്പൊ അല്ലാത്തവർക്ക് ദ്രവ്യത്തിനുപരിയായിട്ട് യാതൊന്നും സങ്കല്പിക്കാനായിട്ട് അഭിനവ ഭക്തർക്ക് കഴിയില്ല. ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപങ്ങളുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ ഭൗതിക തത്വത്തെ ചേർക്കരുത്. പരമാത്മാവായി ഭഗവാൻ സർവ ഭൗതിക രൂപങ്ങളിലും കണങ്ങളിൽ പോലും അവസ്ഥിതനായിരിക്കുന്നു. എന്നാൽ ബാഹ്യമായ ഭൗതിക രൂപം ഇരു കൂട്ടർക്കും, ഭഗവാനും ജീവാത്മാവിനും കാൽപ്പനികമാണ്. പത്താത്മാക്കളുടെ നിലവിലെ രൂപവും വാസ്തവികമല്ല. വിരാട സ്വരൂപം എന്ന ഭഗവാന്റെ ഭൗതിക ശരീര തത്വം കാൽപ്പനികമാണെന്ന് നിർണയിച്ചിരിക്കുന്നു. ഭഗവാനും ജീവാത്മാക്കളും ചേതനാത്മാക്കളാണെന്ന് മാത്രമല്ല, അവയ്ക്ക് വാസ്തവികമായ ആത്മീയ ശരീരവുമുണ്ട്. അപ്പോ ഇവിടെ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപങ്ങളുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ ഭൗതിക തത്വത്തെ ചേർക്കാനായിട്ട് പറ്റില്ല. പരമാത്മാവായിട്ട് ഭഗവാൻ ഭൗതിക രൂപത്തിലും കണങ്ങളിൽ പോലും അവസ്ഥിതനായിരിക്കുന്നു. നമുക്കറിയാം, എല്ലാത്തിലും ആരുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എന്നാൽ ബാഹ്യമായ ഭൗതിക രൂപം ഇരു കൂട്ടർക്കും, ഭഗവാനും ജീവാത്മാവിനും കാൽപ്പനികമാണ്. അപ്പൊ ജീവാത്മാവിനായാലും ഭഗവാനായാലും ഈ ഭൗതിക രൂപം എന്ന് പറയുന്നത് എന്താണ്? അത് കാൽപ്പനികമായിട്ടുള്ളതാണ്, അത് നിലനിൽക്കുന്നതല്ല. ഇതൊന്നും ഭഗവാനെ സംബന്ധിച്ച് ഭഗവാനും ഭൗതികമായിട്ടുള്ള രൂപം ഇല്ല. കാരണം ഭഗവാന് ആത്മീയമായതാണ് ഭഗവാന്റെ ശരീരം. ബദ്ധാത്മാക്കളുടെ നിലവിലെ രൂപം വാസ്തവമല്ല. അപ്പൊ ഈ ബദ്ധാത്മാക്കളുടെ ആയാലും നിലവിലുള്ള രൂപം എങ്ങനെയാണ്? അത് വാസ്തവികമല്ല. ഇപ്പൊ ഈ ഒരു
നമ്മളിപ്പോ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിട്ട് ഇപ്പൊ ഈ ഒരു ആത്മാവ് ഇപ്പൊ ഈ ഒരു മനുഷ്യ ശരീരത്തിൽ നിന്നു, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ എന്തായിട്ടുണ്ടാവും, ആ ആത്മാവ് വേറൊരു ശരീരത്തിലായിരിക്കും. ചിലപ്പോ അത് മൃഗാവാം, വൃക്ഷാവാം, പക്ഷിയാവാം. അപ്പൊ അതെന്താണ്, അത് സ്ഥിരമായിട്ടുള്ളതല്ല. ആത്മാവ് മാത്രമാണ് സ്ഥിരമായിട്ടുള്ളത്. അത് സ്വീകരിക്കുന്ന ആ ശരീരങ്ങള് സ്ഥിരമായിരിക്കണം എന്നില്ലത്, അത് മാറിക്കൊണ്ടേയിരിക്കും. വിരാട സ്വരൂപം എന്ന ഭഗവാന്റെ ഭൗതിക ശരീര തത്വം കാൽപ്പനികമാണെന്ന് നിർണയിച്ചിരിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ വിരാട് സ്വരൂപം എങ്ങനെയാണ്, അതും കാൽപ്പനികമായിട്ടുള്ളതാണ്. ഭഗവാനും ജീവാത്മാക്കളും ചേതനാത്മാക്കളാണെന്ന് മാത്രമല്ല, അവയ്ക്ക് വാസ്തവികമായ ആത്മീയ ശരീരമുണ്ട്. അപ്പൊ ആത്മീയമായിട്ടുള്ള ഒരു ശരീരം, യഥാർത്ഥത്തിലുള്ള ഒരു ആത്മീയമായിട്ടുള്ള ശരീരം ആർക്കുണ്ട്? ജീവാത്മാവിനുണ്ട്, അതുപോലെ തന്നെ ഭഗവാനും ഉണ്ട്. അപ്പൊ ചേതനാത്മാക്കളാണെന്ന് മാത്രമല്ല, അതിന് വാസ്തവികമായിട്ടുള്ളൊരു ആത്മീയ ശരീരം ഉണ്ട്. നോക്കല്ലേ. ഹരേ കൃഷ്ണ. യഥാ നപസ്തി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദിശ്യത്ത ആരോപിതം അപുത്തിപി. യഥാ നപസ്തി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദിശ്യത്തം ആരോപിതം അപുത്തിപിഹി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ മേഘൗ ഘോരേണോ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതം അഭൂതിഭിः. ഹരേ കൃഷ്ണ. യഥാ നപസ്തി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദിശ്യത്തം ആരോപിതം അപുത്തിഭിः. യഥാരൂപത്തിൽ, നപസിൽ മേഘ ഓഘ മേഘക്കൂട്ടങ്ങൾ, രേണു പൊടിപടലങ്ങൾ, വാ അത്രത്തോളം, പാർത്ഥിവ ചേറായ പങ്കിലമായ, അനിലേ വായുവിൽ, ഏവം അപ്രകാരം, ദ്രഷ്ടരി ദാർശനികന്, ദൃശ്യത്വം ദർശിക്കുന്നതിനായി, ആരോപിതം വ്യഞ്ചിപ്പിച്ചു, അപൂത്തിഭിഹി അല്പജ്ഞാനികളാൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചുകൊണ്ട് പോകുന്നത് വായുവാണ്. എന്നാൽ ആകാശം മേഘാവൃതവും വായു പൊടിപടലങ്ങളാൽ പങ്കിലമാണെന്ന് അല്പജ്ഞാനികൾ അഭിപ്രായപ്പെടുന്നു. അതേപോലെ ഭൗതിക ശരീര തത്വങ്ങളെ അവർ ചേതനകളിൽ നിവേശിപ്പിച്ചിരിക്കുന്നു. എന്താ ഇവിടെ പറയുന്നത്, മേഘങ്ങളെയും പൊടിപടലങ്ങളെയും ഒക്കെ വഹിച്ചുകൊണ്ട് പോകുന്നത് എന്താണ്, വായുവാണ് വഹിച്ചു പോകുന്നത്. എന്നാൽ ആകാശം എങ്ങനെയാണ്, മേഘാവൃതവും വായു പൊടിപടലങ്ങളാൽ പങ്കിലമാണെന്നും അല്പജ്ഞാനികള് അഭിപ്രായപ്പെടുന്നു. പക്ഷെ വായുവാണ് ഇതിനൊക്കെ വഹിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ എന്താണ്, ആകാശം മേഘാവൃതമായിട്ടുള്ളതും വായുവില് പൊടിപടലങ്ങളിൽ പങ്കിലമാണെന്നും അല്പജ്ഞാനികള് അഭിപ്രായപ്പെടും. അതേപോലെ ഭൗതിക ശരീര തത്വങ്ങളെ അവർ ചേതനാത്മാക്കളില് നിവേശിച്ചിരിക്കുന്നു. അപ്പൊ ശരീര തത്വങ്ങളെ എന്തിനോടാണ് പറഞ്ഞത്, ചേതനാത്മാക്കളായിട്ടാണ് കണക്ട്. ഇപ്പൊ വായുവാണ് എന്തിനെ വഹിക്കുന്നത്, ഈ പൊടിപടലങ്ങളെ മേഘങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷെ അല്പജ്ഞാനികൾ പറയുന്നതാണ്, ഈ പൊടിപടലങ്ങൾ നിറഞ്ഞതാണ് വായു എന്ന് പറയും. അതേപോലെ തന്നെ ഈ ഭൗതിക ശരീര തത്വങ്ങള് ചേതനാത്മാക്കളിൽ നിവേശിപ്പിച്ചിരിക്കുന്നു അതിനായിട്ട് കമ്പയർ ചെയ്തിട്ട് പറയാണ്. ഇനി ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ആത്മസമ്പൂർണനായ ഭഗവാനെ നമ്മുടെ ഭൗതിക നേത്രങ്ങളാലോ ഇന്ദ്രിയങ്ങളാലോ ദർശിക്കാൻ സാധ്യമല്ലെന്ന് ഇവിടെ വീണ്ടും ഊന്നി പ്രസ്താവിക്കുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീയ സ്ഫുലിംഗത്തെ പോലും തിരിച്ചറിയാൻ നമുക്ക് കഴിവില്ല. ആകയാൽ ജീവാത്മാക്കളുടെ സാന്നിധ്യം അവന്റെ സ്ഥൂല ശരീര സാന്നിധ്യത്താൽ നാം അംഗീകരിക്കണം. അതേപോലെ നിലവിലുള്ള ഭൗതിക നേത്രത്താൽ അഥവാ ഭൗതിക ഇന്ദ്രിയത്താൽ ഭഗവാനെ ദർശിക്കാനിരിക്കുന്ന ഏതൊരാളും വിരാട സ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന അതിബൃഹത്തായ ബാഹ്യ സ്വരൂപ സവിശേഷതയെ ധ്യാനിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. ദൃഷ്ടാന്തമായ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അനായാസേന അത് ദർശിക്കാനാകും. അങ്ങനെ വാഹനത്തോടൊപ്പം അതിനുള്ളിൽ ഇരിക്കുന്ന വ്യക്തിയെയും അനായാസേന തിരിച്ചറിയാം. പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി സഞ്ചരിക്കുമ്പോൾ രാഷ്ട്രപതി അതിലുണ്ടെന്ന് നാം പറയും. കാലോചിതമായി നാം വാഹനത്തോടൊപ്പം രാഷ്ട്രപതിയെയും തിരിച്ചറിയും. അതേപോലെ ആവശ്യം വേണ്ടുന്ന യോഗ്യതകളില്ലാതെ ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അന്തർവർത്തിയും ബാഹ്യവർത്തിയും എന്ന് വരികിലും ഭഗവത് സ്വരൂപമായ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ പ്രാഥമികമായി ദൃശ്യമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആകാശത്തിലെ മേഘങ്ങളെയും ആകാശത്തിന്റെ നീലിമയെയും ഗുണഗ്രഹണം ചെയ്യാം.
ആകാശത്തിന്റെ നീലിമയും ആകാശം സ്വയവും വിഭിന്നങ്ങളാണെങ്കിലും നാം ആകാശത്തെ നീലയായി സങ്കല്പിച്ചിരിക്കുന്നു. എന്നാൽ ഇത് സാധാരണക്കാരന്റെ പൊതുസങ്കല്പം മാത്രമാണ്. അപ്പൊ ആത്മസമ്പൂർണനായ ഭഗവാനെ നമ്മുടെ ഭൗതിക നേത്രങ്ങളാലോ ഇന്ദ്രിയങ്ങളാലോ ദർശിക്കാൻ സാധ്യമല്ലെന്ന് ഇവിടെ വീണ്ടും ഊന്നി ഊന്നി പറയണം. അപ്പൊ നമുക്ക് ഭഗവാനെ നമ്മുടെ ഭൗതികമായിട്ടുള്ള നേത്രങ്ങൾ കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് വീണ്ടും ഇവിടെ പറയാണ്. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീയ സ്ഫുലിംഗത്തെ പോലും തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. അപ്പൊ നമുക്ക് ഭഗവാനെ കാണുന്നത് പോട്ടെ, നമ്മുടെ ഉള്ളിൽ എന്തുണ്ട്? പരമാത്മാവിനെ കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു, ജീവാത്മാവ് ഉണ്ട് അല്ലെ? ആ ജീവാത്മാവിനെ പോലും തിരിച്ചറിയാൻ ആർക്ക് സാധിക്കില്ല? നമുക്ക് സാധിക്കുന്നില്ല. ആകയാൽ ജീവാത്മാക്കളുടെ സാന്നിധ്യം അവന്റെ സ്ഥൂല ശരീര സാന്നിധ്യത്താൽ നാം അംഗീകരിക്കണം. അപ്പൊ ആ ജീവാത്മാവ് ഉണ്ടെന്നുള്ള നമുക്ക് മനസ്സിലാക്കണം എങ്ങനെയാണ്? ആ ചേതനയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ? ജീവാത്മാവ് ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശരീരം എന്താണ്? അതിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല, അതിന്റെ സത്ത് പോയി എന്ന് നമ്മൾ പറയും. അത് നമുക്ക് അങ്ങനെ പറയാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമുക്ക് ആ ജീവാത്മാവിന്റെ സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് ആ ജീവാത്മാവിനെ അറിയാനായിട്ട്, തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. ഇതേപോലെ നിലവിലുള്ള ഭൗതിക നേത്രത്താൽ അഥവാ ഭൗതിക ഇന്ദ്രിയത്താൽ ഭഗവാനെ ദർശിക്കാൻ ഇച്ഛിക്കുന്ന ഏതൊരാളും വിരാട സ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന അതിബൃഹത്തായ ബാഹ്യ സ്വരൂപം സവിശേഷതയെ ധ്യാനിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഭൗതിക നേത്രത്താൽ അല്ലെങ്കിൽ ഭൗതിക ഇന്ദ്രിയത്താൽ ഭഗവാനെ ദർശിക്കാൻ ഇച്ഛിക്കുന്ന ഏതൊരു വ്യക്തിയും എന്താണ്? ഭഗവാന്റെ വിരാട് സ്വരൂപം, ഭഗവാന്റെ ആ വിരാട് സ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന അതിബൃഹത്തായ ബാഹ്യ സ്വരൂപത്തിന്റെ ആ സവിശേഷതയെ ധ്യാനിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. ദൃഷ്ടാന്തമായി ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അനായാസേന അത് ദർശിക്കാൻ സാധിക്കും. അപ്പൊ നമുക്കൊരു വ്യക്തിയുടെ വാഹനം നമുക്കത് കണ്ടു പരിചയമാണ്, അത് ആ വ്യക്തിയുടെ വാഹനമാണെന്ന്. ആ വാഹനം പോകുമ്പോൾ ആ വ്യക്തി അതിൽ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചിന്തിക്കും? ആ വ്യക്തിയാണ് പോകുന്നത് അല്ലെ? നമ്മളിപ്പോ അതിനോട് ഉദാഹരണം പറയുന്നത്, ഒരു പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി സഞ്ചരിക്കുമ്പോൾ രാഷ്ട്രപതി അതിലുണ്ടെന്ന് നാം പറയും. കാലോചിതമായി നാം വാഹനത്തോടൊപ്പം രാഷ്ട്രപതിയെയും തിരിച്ചറിയും. അപ്പൊ ആ വാഹനത്തിൽ രാഷ്ട്രപതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വാഹനം കാണുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? രാഷ്ട്രപതി അതിലുണ്ടെന്ന് നാം പറയും. കാരണം അത് രാഷ്ട്രപതിയുടെ വാഹനമാണ്, നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതേപോലെ ആവശ്യം വേണ്ടുന്ന യോഗ്യതകളില്ലാതെ ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭഗവാൻ അന്തർവർത്തിയും ബാഹ്യവർത്തിയും എന്നിവരിലും ഭഗവത് സ്വരൂപമായ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ പ്രാഥമികമായി ദൃശ്യമാക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ ആവശ്യം വേണ്ടുന്ന യോഗ്യതകളില്ലാതെ, നമുക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ട യോഗ്യതകളില്ലാതെ ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെന്താണ്? ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അന്തർവർത്തിയായിട്ടും ബാഹ്യവർത്തിയായിട്ടും ഉണ്ടാകും. പക്ഷെ ഭഗവത് സ്വരൂപമായ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ എന്താണ്? പ്രാഥമികമായിട്ട് ദൃശ്യമാക്കുന്നു. അപ്പൊ നമുക്ക് ആദ്യം നമ്മളിപ്പോ അന്തർവർത്തിയായിട്ടുണ്ടാവും, നമുക്കറിയാം പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. അതുപോലെ തന്നെ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? ആ വിശ്വപ്രപഞ്ചത്തെയാണ് പ്രാഥമികമായിട്ട് നമുക്ക് ദൃശ്യമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആകാശത്തിലെ മേഘങ്ങളെയും ആകാശത്തിന്റെ നീലിമയെയും ഗുണഗ്രഹണം ചെയ്യുക. അപ്പൊ അതിൽ നമുക്ക് പറയുന്നത് എങ്ങനെയാണ്? ആകാശത്തിന്റെ മേഘങ്ങളും ആകാശത്തിന്റെ ആ നീല നിറവും, ആകാശത്തിന്റെ നീലിമ, ആകാശം സ്വയവും വിഭിന്നങ്ങളാണെങ്കിലും നാം ആകാശത്തെ നീലയായി സങ്കല്പിച്ചിരിക്കുന്നു. അപ്പൊ ആകാശത്തിന്റെ ആ നീല നിറം, ആകാശം സ്വയവും വിഭിന്നമാണെങ്കിലും നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ആകാശത്തിന് നീല നിറമായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത്. ഒരു സാധാരണക്കാരന്റെ ഒരു പൊതുസങ്കല്പമാണ്. അപ്പൊ നമ്മളങ്ങനെ സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंद। हरि हरि बोल। हरे कृष्ण। സന്തോഷമായിരിക്കട്ടെ. മാസം തുടങ്ങാണ്. ആരംഭിച്ചോ? ചെയ്തു മാതാജി.